സെപ്റ്റംബർ 9 സാറ്റേൺ മാറും. അപ്പൊ എന്തുണ്ടാവുക, ചിങ്ങത്തിൽ നിന്ന് ഈ കർക്കിടകത്തിരിക്ക് കർക്കിടക ചിങ്ങം കഴിഞ്ഞ് കന്നിയിലേക്ക് മാറും. അപ്പൊ എന്താണ്ടാവുക, അപ്പുറത്തപ്പുറത്ത് നിന്ന് മുപ്പര് ഫ്രീ ആയില്ലേ. ഒരു ആയിലം നക്ഷത്രക്കാരൻ ഇത് കേട്ടുകൊണ്ട്, അപ്പൊ ആ ആയിലം നക്ഷത്രത്തിന് ഇപ്പൊ ഏഴരശ്ശനി പോണ പോക്ക. അപ്പൊ ഒരു ആയിലം നക്ഷത്രക്കാരൻ ഇത് കേൾക്കുമ്പോ എനിക്ക് രാമേന്ദ്രമേനോൻ പ്രവചിച്ചു ഏഴരശ്ശനി പോണ പോക്കാന്ന്. അങ്ങനെ ഏഴരശ്ശനി അദ്ദേഹത്തിന് ദോഷം ചെയ്യോ എന്നറിയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ജനിച്ച കൊല്ലത്തിലേക്ക് പോകണം. എന്നിട്ട് അദ്ദേഹത്തിന്റെ ജാതകത്തിൽ ശനിയുടെ ബലം നോക്കണം. അതായത് ശനി വർഗോത്തമം ചെയ്ത് നിൽക്കുകയാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു SSLC ക്ലാസ് ആണോ ആ പാസ് ഒരു 210 ലെവലിലാണ് ശനി നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഏഴര ശനി ഞാൻ ചാലഞ്ച് ചെയ്ത് പറയാം വളരെ സഫറി ഉണ്ടാവുന്നുണ്ടാവും. ഇത് ഗോഡ് തന്ന ഒരു എനിക്കൊരു ഗിഫ്റ്റാണ്. പക്ഷേ ജനന സമയത്ത് ശനി ഇത്ര കണ്ട് ബലമില്ലാതെ പോയതായാലും കുഴപ്പമാണോ? ദൈവം തീരുമാനം അതവിടെ നിൽക്കണം. അതിന്റെ കാര്യം പിന്നെ പറയാം. അപ്പൊ ഈ ശനി മോശമായാൽ ഈ ഏഴര ശനി അദ്ദേഹത്തിനെ അനുഭവിക്കേണ്ട വരും. ശരി, ഒന്ന്. അപ്പോ ശനി, അതാണ് ശനിയെ കുറിച്ച് നമ്മൾ ടെമ്പററി നോക്കുമ്പോ അതാണ് പ്രസന്റ് പ്ലാനറ്ററി പൊസിഷൻ, ഇന്നത്തെ സ്ഥിതി. അതേപോലെ തന്നെ പോറ്റിമാഷ് നമ്മള്, എനിക്ക് ഇഷ്ടം കൊണ്ടാണ് പോറ്റിമാഷ് എന്ന് വിളിക്കുന്നത്. അല്ല, കുറെ നേരമായി എന്നെ എനിക്ക് കുറെ പേരുകൾ തന്നോണ്ടിരിക്കുന്നു. അതിന് പോറ്റിമാഷ് അപ്പൊ അതേപോലെ തന്നെ ശനി അവിടെ നിൽക്കട്ടെ. ഇനി നമ്മള് താൽക്കാലികമായി നമ്മുടെ ലൈഫിൽ നമ്മൾ വ്യാഴത്തിന്റെ പൊസിഷൻ അറിയണം. കാരണം വ്യാഴമാണ് അസ്ട്രോളജിയില് ദൈവത്തെ പ്രതിനിധാനം ചെയ്യുന്ന പ്ലാനറ്റ്. പിന്നീട് എന്താ വ്യാഴം ദൈവമായത്? വ്യാ എന്ന് പറഞ്ഞ വേർഡിന്റെ അർത്ഥം അജ്ഞാനം എന്നാണ്. ഴൻ നശിപ്പിക്കുന്നവൻ, അജ്ഞാനത്തെ നശിപ്പിക്കുന്നവൻ സമം ജ്ഞാനി. അതുകൊണ്ടാണ് വ്യാഴത്തെ ഗുരു എന്നുള്ള വേർഡ് കൊണ്ട് നമ്മൾ ഗുരു ഗു എന്ന് കാണാം. ഗുരു എന്ന് പറഞ്ഞാൽ, ഗു എന്ന് പറഞ്ഞാൽ വിത്ത് ഔട്ട് ലൈറ്റ്, രു എന്ന് പറഞ്ഞാൽ അതിനെ ഇല്ലാതാക്കുന്നവൻ. അപ്പൊ വിത്ത് ഔട്ട് ലൈറ്റിനെ ഇല്ലാതാക്കുന്നവൻ, വെളിച്ചം തരുന്നവൻ. ഇപ്പൊ നമ്മള് പറയില്ലേ, നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽ തുറന്നിടൂ, അവിടെ ജഗദീശ്വരൻ കടന്നു വരും. നമ്മുടെ വാതിൽ തുറന്നിട്ടാൽ സൂര്യന്റെ പ്രകാശം വരുന്നവൻ. അപ്പൊ ഗുരുവിന്റെ സ്വാധീനം. അപ്പൊ ഇന്നത്തെ സ്ഥിതി, ഇന്ന് വ്യാഴം നിൽക്കുന്നത് ഉള്ള രാശിയിൽ, ഇന്ന് വ്യാഴം നിൽക്കുന്നത് ധനുരാശിയിലാണ്. അപ്പൊ ഈ നമുക്ക് ഇത് തന്നെ എടുക്കാം, ആയില്യം കോൺസെൻട്രേറ്റ് ചെയ്യാം. കർക്കിടം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു. അപ്പൊ അദ്ദേഹത്തിന് ഇന്ന് തൽക്കാലം പറഞ്ഞാൽ വ്യാഴവും ശനിയും ആയില നക്ഷത്രക്കാർക്ക് അനുകൂല സ്ഥിതിയിലല്ല ഇന്നത്തെ സ്ഥിതി അനുസരിച്ച്, പ്രസന്റ് പ്ലാനറ്ററി പൊസിഷൻ. ഉടനടി ഞാൻ അദ്ദേഹത്തിന്റെ ഗ്രഹനിലയിലേക്ക് പോവാണ്. അപ്പൊ കാണുന്നു വ്യാഴം നിൽക്കുന്നത് കർക്കിടകത്തിൽ ജനിക്കുമ്പോ. അപ്പൊ എന്താ ഗുണം? പൂർണ്ണബലവാൻ, താപ്പ് മാസ്റ്റർ, റാങ്ക് പതില് വ്യാഴം നിൽക്കണ. ശനി നിൽക്കണത് കുംഭത്തില്, ആഹാ, നല്ല ബലത്തിൽ നിൽക്കുന്നു. അപ്പൊ ഞാൻ പറയും, ഇപ്പൊ ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളെ ജാതകമാണ്. ബാലേന്ദ്രൻ, ഒന്നും പേടിക്കണ്ട, സാധാരണ ആയില്യക്കാർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാവില്ല. എന്തുകൊണ്ട്? നിങ്ങൾ ജനിക്കുമ്പോ തന്നെ ഇതൊക്കെ നിങ്ങളുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഫ്രിഡ്ജ് കറണ്ട് പോയാൽ ടോളറേറ്റ് ചെയ്യുന്നത് പോലെ ടോളറേറ്റ് ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ എനിക്ക് ഏറ്റവും ഒരു സങ്കടം, ക്ഷമിക്കണം, ചാനലിലൊക്കെ മിക്ക ആൾക്കാരും അശ്വതി ഭരണി, കാർത്തിക, മേടക്കൂർ, അത് ഒരിക്കലും വിശ്വസിക്കരുതെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഓരോരോ ജ്യോതിഷികളും അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളിൽ ഈ നക്ഷത്രങ്ങളുടേതായിട്ടുള്ള ഗണിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ശരി, പക്ഷേ ഈ ഇത്തരം ആൾക്കാരെല്ലാവരും തന്നെ ജ്യോതിഷത്തെ ആശ്രയിക്കുന്ന സമയത്ത് സാമ്പത്തിക ഭദ്രത ഒരു സാധാരണക്കാരന്റെ ജീവിതത്തില്, ഭദ്രമായിട്ടുള്ള ഒരു കുടുംബ ജീവിതം, ഭദ്രമായിട്ടുള്ള ഒരു ഭാവി ജീവിതം, ഏതൊരു സാധാരണക്കാരനും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് ഈ മൂന്ന് ഘട്ടത്തിലാണ് അല്ലേ? ഒരു ഡോക്ടറെ കാണാൻ പോകുന്ന പോലെ തന്നെയുള്ള കാര്യം തുറന്നു പറയണം. വരുമ്പോഴും എല്ലാവരുടെയും ആത്യന്തികമായ ലക്ഷ്യം ഇത് തന്നെയാണ്, ഭദ്രത. അത് സാമ്പത്തികത്തിന്റെ കാര്യത്തിലും കുടുംബത്തിന്റെ കാര്യത്തിലും ഭാവിയുടെ കാര്യത്തിലും. എങ്ങനെയാണ് ഒരു ഫോർകാസ്റ്റ് അല്ലെങ്കിൽ കഴിഞ്ഞു പോയതിനെ ആശ്രയിച്ചിട്ടാണോ ഒരു വ്യക്തിയുടെ ഗ്രഹനില വെച്ചിട്ട് ഈ മൂന്ന് ഘടകങ്ങളിൽ ഒരു ഭാവി പ്രെഡിക്ട് ചെയ്യുന്നത്? അതോ ഈ ഭാവിയിൽ അപകടങ്ങളാണോ ഉള്ളതെങ്കിൽ ഈ അപകടങ്ങളിൽ ഉത്കണ്ഠാകുലരായിട്ട് തന്നെ ഈ ജനം ജീവിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അതോ നല്ലപോലെ തന്നെ ഈശ്വര വിശ്വാസത്തിൽ ഏത് മതമാണെങ്കിലും ജീവിക്കുകയാണെങ്കിൽ എന്തിനാണ് ഇവർ ഇങ്ങനെയുള്ള ഒരു ആധി ഉള്ളിലേക്ക് വലിച്ചു വെക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് പറയുന്നു? ഞാൻ പറയട്ടെ, ഒരു മനുഷ്യന്റെ ഓരോരോ ഒരു കൈ ഇങ്ങനെ പൊക്കുക, ചിരിക്കുക, നടക്കുക, ഒക്കെ അസ്ട്രോളജിന്റെ നിദാനം. അപ്പോ ഈ അസ്ട്രോളജി പ്രകാരം തന്നെ അവനവന്റെ സ്വഭാവം കാണിക്കും. ഇപ്പൊ ആദ്യം ചോദിച്ച ചോദ്യം, നമുക്കിപ്പോ ഒരു ജാതകത്തിൽ സംസാരം നന്നാവണം, കുടുംബം നന്നാവണം, ഭാര്യ, അസ്ട്രോളജിയില് 12 എക്സ്പ്രഷൻസ് ആണ്. ഒന്ന് ലഗ്നം. ലഗ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ
അമ്മയുടെ ഉദരത്തിൽ നിന്ന്, അതായത് നമ്മള് പഞ്ചഭൂതങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന സമയം അതാണ്, സ്വന്തമായിട്ട് ആ പൊട്ടി മുറിക്കുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ബ്രീത്തിങ് വരും, അപ്പോഴാണ് നമ്മുടെ ജാതകം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോ ഈ സമയത്ത് നമ്മൾ ഇൻഡിപെൻഡന്റ് ആവണം. അതുവരെ അമ്മ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുന്നത്, അതങ്ങോട്ട് മുറിക്കുമ്പോൾ നമ്മൾ ആ പ്രകൃതിയുമായിട്ട് നമ്മൾക്കൊരു സാറ്റലൈറ്റ് കണക്ഷൻ വരും, മൊബൈൽ ചാർജ് ചെയ്യുന്ന പോലെ. ആ ഇപ്പൊ മൊബൈൽ ഇപ്പൊ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ ടിക് ഒരു കണക്ഷനാണ്, ശരിക്കൊരു ക്ലച്ചാണ് ഒരു ജാതകം. അവിടുന്നാണ് ജാതകത്തിന്റെ തുടക്കം. അപ്പോ ലഗ്നം എന്ന് പറഞ്ഞാല്, അപ്പൊ ചോദിക്കും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ലഗ്നം എന്താന്ന്, ലാ എന്ന് പറഞ്ഞൊരു, അതൊക്കെ ഞാൻ ഈ ചാനലിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്നത്, പാവങ്ങൾക്ക് മനസ്സിലാവുന്നില്ല ഈ ലാ എന്താണ്. അപ്പൊ ലാ എന്ന് പറഞ്ഞാൽ ലഗ്നം. ലഗ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോ മിസ്റ്റർ പോയിറ്റി എന്റെ അടുത്ത് ജാതകം നോക്കാൻ തരുമ്പോ, പോയിറ്റിയുടെ ജാതകമാവണമെങ്കിൽ പോയിറ്റിയുടെ ജന്മസമയം തന്നെ കിട്ടണം. ഗ്രഹനിരിഷ്ടം പോലെ ഉണ്ടാക്കാം. അപ്പൊ പോയിറ്റി അമ്മയുടെ വയറ്റിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് സൂര്യന് അഭിമുഖകരമായിട്ട് ഈ 12 രാശികൾ ഡെയിലി അവരെ റുട്ടീൻ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോ താങ്കളുടെ അമ്മ പ്രസവിച്ച സമയത്ത് സൂര്യന് നേർക്ക് വരുന്ന രാശി ഏതാണോ അതാണ് താങ്കളുടെ ഇംഗ്ലീഷിൽ അസെൻഡന്റ് എന്ന് പറയും, ലഗ്നം. അവിടെ കിട്ടി, അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉടനടി അന്നത്തെ സ്ഥിതി അനുസരിച്ച് നമുക്ക് പഞ്ചാംഗം നോക്കി എഴുതാം. വ്യാഴവിടെ നിൽക്കുന്നു, ശുക്രൻ അവിടെ നിൽക്കുന്നു, ശനി നിൽക്കുന്നു എന്നൊക്കെ എഴുതാം. ലാ കിട്ടാനാണ് പാട്. ആ ലാ ഗണിക്കണമെങ്കിൽ ഇന്ന് കമ്പ്യൂട്ടറിൽ 128 അസ്ട്രോളജർമാർ ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡിസ്ക്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ എന്താ ചെയ്യുക, കമ്പ്യൂട്ടറിന്റെ ബലവിഭാഗങ്ങളെ ഞാൻ എടുക്കാറില്ല. അത് പഞ്ചാംഗം വേണ്ട. ഞാൻ നേരെ എന്ത് ചെയ്യും, 2008 ഇന്നൊരു കുട്ടി ജനിച്ചു, 5 December 10:10 ജനിച്ചു, കമ്പ്യൂട്ടറിന് ചോദിച്ചു, ഉടനടി നമുക്ക് കറക്റ്റ് പൊസിഷൻ തന്നു. കാരണം അത് മനുഷ്യൻ ഫീഡ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മള് ഈ, അല്ലെങ്കിൽ നമ്മള് പണ്ടൊക്കെ എങ്ങനെയാണെങ്കിൽ നമ്മൾ പഞ്ചാംഗം എടുത്തു, അന്നത്തെ സൂര്യന് ഉദയം നോക്കി, ആ സമയത്തായിരിക്കും കുട്ടി ചിലപ്പോ കെന്റിന്റെ അകത്തിരിക്കുക. അപ്പൊ അസ്ട്രോളജർ ഓടും പണ്ടൊക്കെ അത്ര. അപ്പൊ എന്താ ഉണ്ടാവുക, ഇവിടെ വരുമ്പോ അദ്ദേഹം ഉത്രാടം എഴുതേണ്ടത് അടുത്ത നക്ഷത്രം എഴുതി പോകും. കേരളത്തിലെ ഏറ്റവും വലിയ ജ്ഞാനപീഠം കിട്ടിയ ഒരു സാഹിത്യകാരന്റെ പേര് ഞാൻ പറയില്ല, അസ്ട്രോളജിയിൽ കുറെ കോൺഫിഡന്റ്, ആ അദ്ദേഹത്തിന്റെ നക്ഷത്രം തെറ്റായിരുന്നു. ഞാൻ നോക്കിയപ്പോ അദ്ദേഹം എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ബന്ധു എന്റെ അടുത്ത് വന്നപ്പോ, എത്ര വലിയ തറവാട്ട് ജനിച്ച ആളാ, കാരണം ആ എഴുതുന്ന സമയത്ത് ചിലപ്പോ ആ നേരത്തെ അസ്ട്രോളജർക്ക് എന്തെങ്കിലും പ്രാക്ടിക്കൽ ബുദ്ധിമുട്ട് വരിക, ഉടനടി ആ നക്ഷത്രം എന്നുള്ളത് അങ്ങോട്ട് മാറുകയാണ്. ആ ലഗ്നം ഗണിച്ചു കഴിഞ്ഞാൽ ആ ലഗ്നം തൊട്ട് അവിടുന്ന് അങ്ങോട്ട് 12 എക്സ്പ്രഷൻസ് ആണ്. രണ്ടാമത്തെ കള്ളി വരും, ഇടത്തോട്ടാണ് പോവുക. അപ്പൊ രണ്ടാമത്തെ കള്ളി കൊണ്ട് ഒരു മനുഷ്യന്റെ വാക്ക് വചനം വലത്തേക്കണ്ണ് അതൊക്കെ പറയാൻ പറ്റും. അവന്റെ രണ്ടാമത്തെ ധനം അതിൽ വരും, ധനം വരാം. മൂന്നാമത്തെ കള്ളി കൊണ്ട് വിക്രമം വീര്യം, അതായത് നമ്മുടെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്. അതായത് ഈ ജാതകം ഇതിലെ ഞാൻ 12 കള്ളികൾ പറയാം, പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ മൂന്നാമത്തെ കള്ളി കൊണ്ട് വിക്രമം വീര്യം, അതായത് അതിന്റെ ജോലി എന്താന്ന് വെച്ചാൽ നമ്മുടെ സഹോദരം ആണാവും പെണ്ണാവാം, നമ്മുടെ അമ്മയുടെ നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് നമ്മുടെ പാർട്ട്ണർഷിപ്പ്. അത് നാലാമത്തെ കള്ളി കൊണ്ട് നമ്മളെ കുടുംബം, നമ്മുടെ അച്ഛനമ്മയുള്ള കുടുംബം. 5 കൊണ്ട് മനസ്സ്, നമ്മുടെ സന്താനങ്ങൾ. 6 കൊണ്ട് നമ്മുടെ ശത്രുക്കള്. 7 കൊണ്ട് നമ്മുടെ വിവാഹ ജീവിതം, കാമം, അതൊക്കെ അതിലാണ്. 8 കൊണ്ട് നമ്മുടെ ഹെൽത്ത്. 9 കൊണ്ട് നമ്മുടെ ലക്ക്, കാരണം ഭാഗ്യമില്ലാത്തവൻ. അതാണ് മഹാഭാരതത്തിൽ കുന്തി പറഞ്ഞു, ഭാഗ്യബന്ധം പ്രസൂയേധ മാ ശൂരം മാ ച പണ്ഡിതം എന്ന്.